ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നമ്മുടെ ചുറ്റും കാണുന്ന മണ്ണെന്ന് പറയുന്നത് പ്രപഞ്ചം മുഴുവനും മണ്ണ് തന്നെയാണ്. മണ്ണില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കടലൊന്ന് മാറിയാൽ അത് കരയായി മാറും. ഈ കര എന്ന് പറയുന്നത് മണ്ണ് തന്നെയാണ്. കുളമൊന്ന് വറ്റിയാൽ അത് കരയായി മാറും. അതും മണ്ണ് തന്നെയാണ്. ഈ ജീവനില്ലാത്ത മണ്ണിൽ നിന്ന് തന്നെയാണ് ജീവനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നത്. കൃഷി ചെയ്യുന്നതെല്ലാം മണ്ണിൻ്റെ സഹായത്താലാണ്. എന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, കുടം, കലം, ഇതുപോലുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത് മണ്ണിൽ നിന്ന് തന്നെയാണ്. പക്ഷേ ഈ മണ്ണിൽ നിന്ന് നമ്മൾ എല്ലാ തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ മണ്ണുണ്ടാക്കിയത് ആരാണ്? അതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ സ്വർണത്തിൽ നിന്ന് നമ്മൾ എന്തെല്ലാം തരത്തിലുള്ള ആഭരണങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഏറ്റവും ചെറിയ മില്ലിഗ്രാമിൽ തുടങ്ങിയ ആഭരണങ്ങൾ മുതൽ കിലോ കണക്കിനുള്ള ആഭരണം വരെയും നമ്മൾക്ക് സ്വർണത്തിൽ നിന്നും ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ സ്വർണത്തിനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഇതെല്ലാം നമുക്ക് പറ്റാത്തതായ ഈ മണ്ണ്, സ്വർണം, ഇതുപോലെ അനേക കാര്യങ്ങൾ, ഇതൊന്നും തന്നെ മനുഷ്യരായ നമുക്ക് എത്ര കണ്ടുപിടിച്ചാലും ഉണ്ടാക്കാൻ കഴിയില്ല. ഈ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ആയാലും ഈ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളായാലും ഇതിൻ്റെ ഒരു ഉടമസ്ഥനുണ്ട്. അതിനെയാണ് നമ്മൾ ദൈവം എന്ന പേരിൽ വിളിക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് ആര് എന്ത് ചെയ്താലും ദൈവത്തിൽ സമർപ്പിച്ച് നമ്മൾ ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും ദൈവത്തിൽ അർപ്പിക്കുക. എല്ലാ പ്രശ്നങ്ങളും നമുക്ക് തീർക്കാൻ കഴിയും. എല്ലാ ദുരിതങ്ങളും നമുക്ക് മാറ്റാൻ കഴിയും. ഇല്ലാത്ത ഒന്നിൻ്റെ പിന്നാലെ അല്ല നമ്മൾ പായുന്നത്. ഉള്ള ഒന്നിനെ തന്നെയാണ് തേടി പോകുന്നത്. ആരാണോ തേടിപ്പോകുന്നത്, വേണം എന്ന് വിചാരിച്ച് ആരാണോ തേടിപ്പോകുന്നത്, അവർക്ക് കിട്ടിയിരിക്കും ദൈവത്തെ, അവർക്ക് കിട്ടിയിരിക്കും ഈശ്വരനെ, അവർക്ക് കിട്ടിയിരിക്കും ഭഗവാനെ. പല പേരിൽ അറിയപ്പെടുന്നു. എന്നാലും ഒന്നേ ഒന്ന് മാത്രം ഈ ദൈവത്തെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റും. എപ്പോഴും അതിൻ്റെ രീതിക്കനുസരിച്ച് പ്രവർത്തിക്കാൻ പറ്റും. ഭാഗ്യം നേടാൻ പറ്റും. എല്ലാവർക്കും കിട്ടും ഈ മഹാഭാഗ്യം. എല്ലാവരും ഈ മഹാഭാഗ്യം ഏറ്റെടുക്കണം. സന്തോഷത്തോടെ, സമാധാനത്തോടെ, സുഖത്തോടെ ജീവിക്കണം. എല്ലാവർക്കും ഈ മഹാഭാഗ്യം കിട്ടണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.